നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബിഹൈൻഡ് റൂട്സ് ഐസ് ആണ്. പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഒരു പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജിയോ പാടും എന്ന് എനിക്കറിയാം. നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രമദവനം വരെ പാടും. റിയാലിറ്റി ഷോയുടെ ആങ്കർ ആയതുകൊണ്ട് പറയല്ല, പാട്ടുകളുടെ ടെക്നിക്കൽ തേംസ് അറിയില്ല കുട്ടികളെ. ബന്ധുക്കളിൽ നിന്ന് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം എന്ത്? പിന്നെ ഖത്തറിലായതുകൊണ്ട് ഞാൻ പറയും ഇതെന്തായത് ബ്ലൂടൂത്ത് ഒന്നും അല്ലല്ലോ, അതൊക്കെ ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ തയ്ച്ചു വെച്ചോ അടുത്ത് വരുന്നു. അപ്പൊ അത് തള്ളക്കൂടാതെ രണ്ടു മാസം മുമ്പ് കെട്ടിയവൻ വരെ അള്ളിക്ക ഞാനൊരു കുട്ടിയുടെ അച്ഛൻ ചോദ്യങ്ങൾ മാത്രം. ഒരു ഇന്റർവ്യൂവർ സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഒക്കെ സഞ്ചരിക്കുന്ന ഒരു ഭ്രാന്തിയെ പോലെ. എന്തിനാണ് അതിനിടയ്ക്ക് അങ്ങനെ ഒരു സവിശേഷത നടത്തുന്നത്? ഇനി അടുത്ത ഒരു ഡെയർ ചലഞ്ച് ആണ്. അവർക്കില്ല ഷിറ്റുന് വേണ്ടിട്ട് ഒരു പാട്ട് പാടിക്കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജിയോ പാടും എനിക്കറിയാം. പാടിപ്പിക്കും, എനിക്കറിയാം പാടും. ഞാൻ അങ്ങനെ നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എനിക്ക് അങ്ങനെ ഒന്നിനും മടിയുള്ള കൂട്ടത്തിലാണ് എനിക്ക് മനസ്സിലായി. സരിഗമ പായില് അത്രയും ജഡ്ജസിന്റെ നടുക്ക് വെച്ച് അത്രയും നല്ല കണ്ടസ്റ്റന്റ്സിന്റെ ഇടയിലിരുന്ന് പാടാൻ പറ്റുമെങ്കിൽ ഇവിടെ ഇവിടെ എന്താ കാണുന്ന പ്രേക്ഷകരി പോട്ടെ. അത് അപ്പൊ അവര് അവര് പലതരത്തിലുള്ള പാട്ടുകൾ കേൾക്കുന്നുണ്ട്. അവര് പിന്നെ പാട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടില്ല, അവര് മാറ്റും. നമുക്ക് ഊഹിക്കാം, നേരെ മുമ്പില് സുജാത ചേച്ചി കറക്റ്റ് നടക്കും. ഓ, വലത്തെ സൈഡിൽ ഷാൻ റഹ്മാൻ ചാലിക്ക, തൊട്ടിപ്പുറത്ത് ഗോപിച്ചേട്ടൻ, വലത്തോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-18 പേര് ചറപറ ഏത് ജോണറും പാടുന്ന ഒരു 18 പിള്ളേര്. ഇടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പിള്ളേരെ ഗ്രൂം ചെയ്യുന്ന അതിലും ഗംഭീരമായിട്ടുള്ള 12 എണ്ണം, പിന്നെ ഗസ്റ്റ്, പിന്നെ ഓഡിയൻസ്, ക്രൂ എല്ലാരും കൂടെ ഒരു 10-120 പേര് വരും. അവർക്ക് മുമ്പിൽ പാടാമെങ്കിലാണോ 2-4? അതിനാണ് ഇത്രയും ബിൽഡപ്പ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രമദവനം വരെ. അതാണ് എന്റെ കോൺഫിഡൻസ്. ഇത് എന്നെ സംബന്ധിച്ച് ഒരു ഡെയർ അല്ല, എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണ്ട. ഷിറ്റുവിന് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യണം. ഏത് ജോണർ വേണം? ഹൊററായാലോ? ഹൊറർ ജോണറി പാട്ടില്ല, അലർച്ച മാത്രമേ ഉള്ളൂ. ഹൊറർ ജോണറി പാട്ടുണ്ടോ? പുതുമഴയായി അത് എന്റെ ടെമ്പോയിലുള്ള പാട്ടാണ്. മ്യൂസിക് റിയാലിറ്റി ഷോയുടെ ആങ്കർ ആയതുകൊണ്ട് പറയല്ല, പാട്ടുകളുടെ ടെക്നിക്കൽ തേംസ് അറിയില്ല കുട്ടികളെ. നിങ്ങൾക്ക് ഡൈനാമിക്സ് എന്താ നിങ്ങൾക്ക് അറിയോ? ഞാൻ കേട്ടായിരുന്നു ഈ ഡൈനാമിക്സ് ഒക്കെ. ഇനി പാടിക്കോ. എന്താണ്, ഏത് പാട്ടാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ നിങ്ങൾ അത് അത് വേണമെങ്കിൽ അവർന്നെ പറഞ്ഞു. പുതിയ ഏതെങ്കിലും സിനിമയിലെ പാട്ട് പാടിക്കാം അറിയെങ്കിൽ. പുതിയത് ഏതാ? ഇപ്പൊ കാറിലിരുന്ന് വന്നപ്പോ ഒരു പാട്ട് പറയുന്നുണ്ടായിരുന്നു. അയ്യോ, അത് പറ്റത്തില്ല. അത് ബിഗ് ബ്രദറിലെ പാട്ടില്ലേ, പണ്ട് പണ്ടേ പൂത്ത വഴികൾ എന്ന് പറഞ്ഞ, അത് നമ്മളെ വഴിയിലൂടെ പോകുമ്പോ കേൾക്കാറില്ല. പൂമുത്തോളെ ആ പാട്ട് അറിയാം? പൂമുത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഞാൻ അതിനെ കൊല്ലില്ല എന്നൊരു മെലോഡിയസ് ആയിട്ടുള്ള നിങ്ങൾ ഇല്ല. ഇപ്പൊ നമ്മള് പാട്ട് അറിയാവുന്ന ഒരാളോട് പാട്ട് പാടാൻ പറഞ്ഞ അയാള് കൊറേ ആലോചിക്കും, പാടണോ എന്ന് തൊണ്ടയ്ക്ക് സ്ക്രാച്ച്. അതേസമയം ഒട്ടും അറിയാത്ത ഒരാളോട് പിന്നെ പാട്ട് പാടാൻ പറഞ്ഞാൽ സിമ്പിളായിട്ട് പാടും. 1000 കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിങ്കിളി. ഇതിന് എത്ര മാർക്ക് കൊടുക്കും? ഒരു പാവം എനിക്ക് വേണ്ടി ഇത്രയും പാടിയതല്ലേ, 10 കൊടുക്കും. 10 കൊടുക്കാല്ലേ? ഇതുപോലത്തെ ഒരു ഭാര്യനെ എവിടെ കിട്ടും? കുറെ നേരമായിട്ട് പറയുന്നുണ്ടല്ലോ ഇതുപോലത്തെ ഒരു ഭർത്താവിനെ എവിടെ കിട്ടും? കുറെ നേരമായിട്ട് ഇതുപോലത്തെ ഒരു ഭാര്യ
കഴിഞ്ഞിട്ട് 4.5 വർഷമായി ബന്ധുക്കളിൽ നിന്ന് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം എന്ത്? ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആദ്യത്തെ വർഷം കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി എല്ലാരും ഇത് ചോദിക്കുമല്ലോ. അപ്പൊ ചോദിച്ചായിരുന്നു, വിശേഷം ഒന്നും ആവുന്നില്ലേ, കുട്ടി വേണ്ടേ എന്ന് ചോദിച്ചു. നമ്മുടെ അടുത്തൊന്നും ഗ്രീൻ സിഗ്നൽ ഒന്നും ഇല്ലാന്ന് അവർക്ക് തോന്നിയതുകൊണ്ട് പിന്നെ വരുമ്പോഴത്തേനും ഞാൻ പറയും, ഞങ്ങൾ ഇങ്ങനെ അടിച്ചു പൊളിച്ചു നടക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളോ കെട്ടി പിള്ളേരും പ്രാരാബ്ദമായിട്ട് പണ്ടാര തുടങ്ങി വരും, ഇന്നല്ലേ നാളെ ഇത് വരും, ഞങ്ങൾ അത് വരും, പ്ലീസ് വെറുതെ വിടും. പിന്നെ ഖത്തറിലായതുകൊണ്ട് ഞാൻ പറയും, ഇതെന്തായത് ബ്ലൂടൂത്ത് ഒന്നും അല്ലല്ലോ. അതൊക്കെ ഞാൻ അങ്ങനെ കുറച്ചാള് ഞാൻ എസ്കേപ്പ് ആയാലും 4 ദിവസത്തേക്ക് വീട്ടിൽ ഞങ്ങൾക്ക് മര്യാദക്ക് ഭക്ഷണം കഴിക്കാനും കാണാനും സമയം കിട്ടുന്നില്ല. ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളിപ്പോ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുന്ന സമയത്ത് പറയാം, അവൾ കൂളായിട്ടൊക്കെ, നിങ്ങൾ ഒരു കൊച്ചങ്ങക്ക് കൊച്ചിനെ ഒക്കെ ഒന്ന് ആക്കങ്ങ് ഞാൻ നോക്കിക്കോളാം. എനിക്ക് ബേബി സിറ്റ് ചെയ്യാൻ ബേബി സിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ കൊച്ചിനെ, ഞാൻ പറഞ്ഞു നിനക്ക് ബേബി സിറ്റ് ചെയ്യാൻ, ഞാൻ കഷ്ടപ്പെട്ട 9 മാസം ഇനി ഇങ്ങനെ നടന്നു നിനക്ക് ഞാൻ കൊച്ചിനെ കൊണ്ട് തരണല്ലേ. ഇല്ല ഞാൻ എന്താ വിചാരിച്ചെന്ന് അറിയോ, ഖത്തർ എയർവേസ് എന്നൊക്കെ എയർ ഹോസ്റ്റസ്മാരായിരിക്കുമ്പോ പ്രഗ്നന്റ് ആവാൻ പാടില്ല, അവിടെ ഇല്ല ഇല്ലല്ലേ, അതുകൊണ്ടാണോ ഇനിയിപ്പോ ഭയങ്കര മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, അതൊന്നും അങ്ങനെയൊന്നും ഇല്ല. മെറ്റേണിറ്റി ലീവില് നമുക്ക് നാട്ടിൽ വരാം, അല്ലെങ്കിൽ ഇനി ഇപ്പൊ ഫുൾ 9 മന്ത്സ് നമുക്ക് ലീവ് എടുത്തിട്ട് വന്നിട്ട് റീജോയിൻ ചെയ്താൽ മതി. റീജോയിനിങ് ഭയങ്കര ഈസിയാ, ചുമ്മാ റീജോയിനേഴ്സിന്റെ ഒരു ഇതുണ്ട്, അത് ചെയ്യുന്നത് അവർക്ക് മനസ്സിലാവും ഇത്രയും നാള് ഇന്ത്യൻ എയർലൈൻസിലാണ് അങ്ങനെ ഉള്ളത്. ഇന്ത്യൻ എയർലൈൻസിൽ പ്രഗ്നന്റ് ആവാൻ പാടില്ല, 5 ഇയേഴ്സ് കോൺട്രാക്ട് ഉണ്ട്, അങ്ങനെ കുറെ ഇവിടുത്തെ റൂൾസ് എനിക്ക് അറിയില്ല. ഇന്റർനാഷണൽ എയർലൈൻസിൽ അങ്ങനെയൊന്നും ചെയ്തത് ഇവിടെ വന്ന് കുട്ടി അങ്ങനെ ചിന്തിക്കാനാണോ എന്ന് വരെ ചിന്തിച്ചു, അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ തയ്ച്ചു വെച്ചോ, ഫ്രണ്ട്സിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോ ജീവിതം പോലെ പറയുമ്പോ ഞാൻ പറയും അടുത്ത് വരുന്ന 5 വർഷത്തേക്ക് ഒന്നുമില്ല. അപ്പൊ കൂടാതെ ഞങ്ങളുടെ കല്യാണം 4.5 വർഷമായി. ഇപ്പം 2 മാസം മുമ്പ് കെട്ടിയവൻ വരെ അള്ളിക്ക, ഞാനൊരു കുട്ടിയുടെ അച്ഛൻ നാളെ നീ കെട്ടു തന്നെ ഇതിനാണ് തോന്നാനുള്ള. അല്ല അളിയ, കഴിഞ്ഞ ദിവസം എന്റെ ഒരു കൂട്ടാനുണ്ട് ലീച്ചോ, അപ്പൊ ഞാന് ശരികമ്പാടെ ഷൂട്ടില്ല, ഞാന് പിന്നെ കഴിഞ്ഞ ലിങ്കൊക്കെ പറഞ്ഞതിന്റെ ഇടയ്ക്ക് പിള്ളേര് പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ നോക്കി, എന്റെ ഒരു 3 മിസ് കോൾ ചറ പറഞ്ഞ അങ്ങനെ വിളിക്കത്തില്ല, അവനറിയാം ഞാൻ ഷൂട്ടിലാണ്. അപ്പൊ ഞാൻ തിരിച്ചു വിളിച്ചു, ഹലോ എന്താണ് ലീജോ, അളിയ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു അല്ലടാ പറ. അല്ല അളിയ അത് ഞാൻ എടാ, ഞാൻ പറഞ്ഞു ടെൻഷൻ എടുപ്പിക്കാതെ കാര്യം പറയണാ, എടാ ചിപ്പി പ്രഗ്നന്റ് ആടാ. ഞാനിങ്ങനെ ഒരു മിനിറ്റ് ആലോചിച്ചു, എടാ ചിപ്പി നിന്റെ ഭാര്യയല്ലേ, പിന്നെ ഇത്ര ശരിയാണ്. അയ്യോ അതായിരുന്നു എന്റെ പൊന്നോ. ഈ ഇന്റർവ്യൂ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് അവനൊന്ന് വരും, നിങ്ങളെ രണ്ടുപേരെയും കൂടെ ലിജോ ലിജോ ജോ ആക്ടർ വരും. സോറി ലിജോ ഒന്നും വിളിക്കാൻ പാടില്ല, അവൻ തന്നെ പറഞ്ഞു അവനെ ജോ ആക്ടർ എന്ന് വിളിക്കാൻ. അറിയാ ജോ ആക്ടറും വരുന്നതായിരിക്കും കാണണം പറഞ്ഞിട്ട്. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വളരെ നേരത്തെ കല്യാണം കഴിച്ചെന്ന് തോന്നി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇല്ല ഇല്ല ഇല്ല. കറക്റ്റ് സമയത്താണോ കല്യാണം കഴിച്ചത്? അല്ല, കല്യാണം കഴിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. അതൊരു ഭയങ്കര ഭയങ്കര ഭാരമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഭാരമാകുമ്പോഴാണ് നമ്മള് ഓഫ് നേരത്തെ കല്യാണം കഴിക്കണ്ടായിരുന്നു. അല്ല പക്ഷെ പിന്നെ അങ്ങോട്ട് ഫ്ലേർട്ട് ചെയ്യാ പ്രേമിക്ക അതൊക്കെ നടക്കും. ഇന്നുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നു ഈ പറഞ്ഞ പോലെ, ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ടാണ് കുറച്ചുകൂടെ ലൈഫ് എൻജോയ് തുടങ്ങി. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. തിരിച്ചും രണ്ടുപേരും സെയിം സെയിം.
എത്ര വയസ്സിൽ കല്യാണം കഴിച്ചു? ഞാൻ 25. ഞാൻ 21. കുട്ടി വേണ്ടെന്ന് ചോദിച്ചത് ഇതാണോ ഐസ് ബ്രേക്ക് വീണ തലയടിച്ച ഞാൻ ചോദിച്ചത് ബന്ധുക്കൾ എന്താ പറയണേ, പെർഫോമൻസ് തീരുന്നില്ല സിനിമയ്ക്കുള്ള. അത് ക്വസ്റ്റ്യൻ തെറ്റെടുക്കാൻ പാടില്ല. ഞാൻ ചോദിച്ചത് ചോദിക്കുന്നു, ചോദ്യം എന്താണെന്നാണ് ചോദിച്ചത്. അത് ഞാൻ ഇതൊന്നും പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ 4.5 വർഷമായി. ഇവ ബന്ധുക്കൾ എന്താണ് ചോദിക്കാറുള്ള, സ്ഥിരമായി ചോദിക്കാറുള്ള 4 വർഷമായി. അപ്പൊ 21 എന്നുള്ളത് 25 ആയി. എനിക്കിപ്പോ 25 വയസ്സായില്ലേ. ആ നമ്മൾ അങ്ങനെ വേണ്ടേ? അത്ര എപ്പോഴും ചെറിയ കുട്ടിയായിട്ട് അത്രേ ഉള്ളൂ. വീണ ചോദ്യങ്ങൾ കേട്ടു തുടങ്ങിയോ? എന്തിനാണ് ഇന്റർവ്യൂ? പത്ത് മാസം ആയ വീണ കേട്ടു തുടങ്ങി, എന്നിട്ട് 4.5 വർഷമായി നിങ്ങൾ കേൾക്കുന്നില്ലേ എന്നുള്ളൊരു ഒരു ത്വരയുണ്ടെന്ന്. ആ ഒരു വിഷമത്തിന്റെ പുറത്ത് ചോദിച്ചതാ. എല്ലാരും കല്യാണം കഴിയുന്ന എല്ലാരും സ്ഥിരമായിട്ട് കേക്കേണ്ട ചോദ്യങ്ങളുടെ ലിസ്റ്റിലുള്ള ഒന്ന്. അങ്ങനെ ആലോചിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സെറ്റ് ആക്കാം. ഡോണ്ട് വറി അല്ലേ, ഡോണ്ട് വറി, നമ്മൾ സെറ്റ് ആക്കാം. പ്രേക്ഷകരുടെ അഭ്യർത്ഥനയും മാനിച്ച് ഉടൻ തന്നെ അതിനുള്ള ഒരു പരിഹാരം. ഈ പരിപാടി നിർത്തി പൊക്കോളാം കേട്ടോ. ഞാനിവിടെ നന്നായിട്ട് പരിപാടിയൊന്നും അവതരിപ്പിച്ച് ജീവിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല അല്ലെ? സഹിക്കുന്നില്ല. കോമ്പറ്റീഷൻ എനിക്ക് മനസ്സിലായി. ഞാനിപ്പോ എന്റെ ഫോണിനാണ് തൽക്കാലം കുട്ടിയെ കണ്ടാണ്, എപ്പോഴും കൈ ഇങ്ങനെ കൊണ്ടുനടക്കും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഷിറ്റു എന്നുള്ള പേര് എങ്ങനെ വന്നു? അയ്യോ, അതൊക്കെ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ വരുന്ന. എനിക്ക് അങ്ങനെ ഒരുപാട് പല പല പറഞ്ഞു. സ്നേഹമൊക്കെ വരുമ്പം ഷിട്ടുനി, ജമലാട്ടി, ഷൈറോട്ടി, ടിക്കിമോൾ, ചിക്കിമോൾ, ജിങ്കിൾ പപ്പാനി, ക്രിയേറ്റീവായി ഭർത്താവാണല്ലേ. എനിക്ക് തന്നെ അറിയില്ല ഇതൊക്കെ എവിടെ ചോദിക്കാറില്ലെങ്കിലൊക്കെ വായിൽ കിട്ടും, അതൊക്കെ എന്നെ വിളിക്കും. ഇതൊക്കെ വിളിയാക്കാം ഞാൻ. ഇതൊക്കെ എവിടെ നിന്ന് ഈ പേരൊക്കെ കിട്ടുന്ന? ഒരുപാട് വായിക്കുന്ന കുട്ടിയാന്ന് തോന്നല്ലേ. വളരെയധികം ഇന്നലെ ഇരുന്ന് വായിക്കുവാ. ഞാൻ ഇന്നലെ എന്തോ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്തോ DM എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞു എന്നാ വാ നമുക്ക് നെറ്റ്ഫ്ലിക്സ് കാണാം. അപ്പൊ ഭയങ്കര സീരിയസ് ആയിട്ട് കുളിച്ചൊക്കെ കഴിഞ്ഞു, കുളിച്ചൊക്കെ റെഡി ആയൊക്കെ വന്ന് ബെഡിൽ ഇങ്ങനെ ഇരുന്നിട്ട് എന്നോട് പറയാം, ഞാനിപ്പോ വരുന്നില്ല, നെറ്റ്ഫ്ലിക്സ് ആണ്. ഞാൻ പറഞ്ഞ എന്താ, ഒന്നുമില്ല, ബാലരമ വായിക്കാനുണ്ട്. അത് ഞാൻ എത്ര നാളായി അറിയില്ല. ഇന്നലെ ജീവയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് കണ്ട ജീവയുടെ ഫാൻസ് മനസ്സിലായി കാണും, ബാലരമ വായിക്കുവാ. എന്നാണേലും ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ട ആളുകൾ ബാലരമ വായിക്കുന്നുണ്ടല്ലോ. ബാലരമായ മാത്രമാക്കരുത്, ബാലഭൂമി, പിന്നെ ഇതുപോലത്തെ ബാലഭൂമി, പൂമ്പാറ്റ, ഇതൊക്കെ എനിക്കിഷ്ടമാണ്. ഏറ്റവും പ്രിയപ്പെട്ട ക്യാരക്ടർ ആരാ? മായാവി കഴിഞ്ഞു കഴിഞ്ഞാ മായാവി എനിക്കിഷ്ടമാണ്. ജമ്പനം തുമ്മൻ എനിക്കിഷ്ടം. ശിക്കാരി ശംഭു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. കിടലം പിള്ളേരാണ് അക്കു വയ്ക്കും. അവര് പോളിയാ, സൂത്രം ചേരും, ആടി പോളിയാ അവര്. എന്താടാ അപർണ, ഇതൊക്കെ കേൾക്കുമ്പോ ഇതിന് തിരിച്ചു പറയാനായിട്ട് ഏതെങ്കിലും ബുക്ക് വായിക്കാറുണ്ടോ? കളിക്കുടുക്കെങ്കിലും വായിക്കണം മിനിമം. ഇതൊക്കെ നമ്മള് ചെറുതിലെ വായിച്ചു വളർന്ന പുസ്തകങ്ങളാ. ഇപ്പോഴാണല്ലോ ഷെർലക് ഹോംസും മറ്റേ ഇപ്പോഴൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വായിച്ചിട്ടൊന്നുമില്ല. സാധാരണ അല്ലേ ഇതൊക്കെ വായിക്കും.
വെക്കുമ്പോ കിട്ടുന്ന സുഖം എനിക്ക് കിട്ടത്തില്ല ഷെർലോക്കും. സംഭവം അറിയാം, മായാവി പിള്ളേരെ മായാവിയുടെ കയ്യിൽ നിന്ന് വടിയെടുക്കും, മായാവിയെ കുപ്പിയിലാക്കും, പിള്ളേരെ പിടിക്കാൻ പോകുമ്പോ മായ രക്ഷപ്പെടും നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മൾ വായിക്കുമ്പോ ഒരു പ്രത്യേക, അത് മാത്രമല്ല പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടു നടക്കാതെ അവർ മാതൃകയാകുന്നു. ഇത്ര വർഷമായി അല്ല, അതവര് കാട്ടിലാട്ടില്ല ജീവിക്കുന്നത്. ഡോണ്ട് അണ്ടർ എസ്റ്റിമേറ്റ് കുട്ടീസ് ആൻഡ് ആഗ്രി. അവര് കാട്ടില്ല, കാട്ടിൽ പ്ലാസ്റ്റിക് പറ്റത്തില്ല, എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാട്ടിൽ പ്ലാസ്റ്റിക് കേട്ടണമെന്ന് പറഞ്ഞ വീണ നമ്മൾ എന്ത് ചെയ്യണം? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത നോൺ അവൈലബിൾ കേസ് ജാമ്യത്തിൽ പോലും. കുപ്പി എവിടുന്നും ആകാം, അവരിപ്പൊ കറങ്ങിയ സമയത്ത് നാട്ടിൽ നിന്നൊരു കുപ്പി അതാകാം. കുപ്പി കുപ്പി പണ്ട് മുതലേ ഉള്ളതാ, പ്രാചീന കാലത്ത് പെട്ടിരിക്കുന്ന ഞാൻ നിങ്ങൾ രണ്ടുപേരും കൂടെ അടിയാവുന്ന തല്ലു പിടിക്കുന്ന ഇതെല്ലാം കൺട്രോൾ ചെയ്തിട്ട് വിഷയങ്ങളല്ല സംസാരിച്ചത്. സാധാരണ ഇന്റർവ്യൂവിൽ നമ്മള് ബാലരമ വീണ ഒരു ഇന്റർവ്യൂവർ സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഒക്കെ സഞ്ചരിക്കുന്ന എന്തിനാണ് അതിനിടയ്ക്ക് ഞാൻ അടുത്ത കനത്ത റൗണ്ടോട്ട് വരാണ്. ജി കെ റൗണ്ട്. എന്ത് ജി കെ? ഞാൻ പോട്ടെ. അല്ല എനിക്കറിയില്ല, ജി കെ അറിയാറുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ആരായാണ്? അതെ, ഖത്തർ എയർവേസിലൊക്കെ വർക്ക് ചെയ്ത ആളല്ലേ. അപ്പൊ നമുക്ക് എയർവേസിനെ കുറിച്ചൊക്കെ ചോദിക്കാം, ക്ലൂ ഒക്കെ തരും, ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഓപ്ഷൻസ് നമുക്ക് ഖത്തർ എയർവേസിൽ വർക്ക് ചെയ്ത ആളുടെ ഖത്തറുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഭർത്താവിനോടും, ഭർത്താവ് ജോലി ചെയ്യുന്ന മേഖലയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഭാര്യയോടും. നല്ലതാണ്, അത് വളരെ നല്ല. അപ്പൊ നമുക്ക് പരസ്പരം സഹായിക്കാലോ, നമുക്ക് പരസ്പരം സഹായിക്കാം, ഒരു പ്രശ്നമില്ല. അപ്പൊ ആദ്യത്തെ 5 ക്വസ്റ്റ്യൻസ് കേട്ടോ. ആരോടാ? ഭർത്താവിനോട്. ഓക്കെ, ഖത്തർ എയർവേസ് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത വർഷം. അയ്യോ, മൂന്ന് ഓപ്ഷൻസ് തരാം. 93, 94, 98. 93, 94, 98. 93, 94, 98. 98 ആണ്. ഇതുപോലെ എന്റെ മേഖലയിൽ നിന്ന് ശിവനോടെ എന്റെ സഹായോ ഞാൻ തെറ്റിക്കും. നമുക്ക് ഗിഫ്റ്റോ അങ്ങനെ ക്യാഷ് അവാർഡോ ഞങ്ങൾ അങ്ങനെയൊന്നും കൊടുക്കാറില്ല. ഈ ഇന്റർവ്യൂവിന്റെ വേറൊരു പ്രത്യേകത ഒന്നും ഇല്ല, ചോദ്യങ്ങൾ മാത്രം പോലും. ഖത്തറിന്റെ ക്യാപിറ്റൽ ദോഹ. ഖത്തറിന്റെ ഫ്ലാഗില് എത്ര കളേഴ്സ് ഉണ്ട്, ഏതൊക്കെ? ഖത്തറിന്റെ ഫ്ലാഗില് 2 കളേഴ്സ് അല്ലേ ഉള്ളൂ, ബർഗണ്ടി, മറ്റേത് കളർ ക്രീമോ വൈറ്റ്. എല്ലാ ദിവസവും യൂണിഫോം പാടായിട്ടൊന്നുമില്ല. ആദ്യത്തെ ഉത്തരം തന്നെ തെറ്റിച്ചിട്ട് അത് പിന്നെ 1993 94 ആണോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഹിസ്റ്ററി പഠിച്ചപ്പോ വർഷം പഠിച്ചില്ല, പിന്നെ ഇനി ഖത്തറിന്റെ ഹിസ്റ്ററി ഞാൻ പഠിക്കാൻ പോകുന്നു. 94 ഞാൻ ജനിച്ചു, അതെങ്ങനെ ഓർത്ത് പറഞ്ഞു വിടായിരുന്നു മനുഷ്യ. ശരിയാട്ടോ, മുത്ത് ജനിച്ചപ്പോ ഇത്ര നല്ലൊരു കാര്യം നടക്കും നീ അറിഞ്ഞു? അങ്ങനെയല്ല. ശരി, ഇന്റർനാഷണൽ ഫ്ലൈറ്റ് അറ്റൻഡൻസ് ഡേ. ഇത് ഞാൻ ഈ ക്വസ്റ്റ്യൻ കണ്ടുപിടിച്ചത് ഷിറ്റുവിന്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കണ്ടുപിടിച്ച ചോദ്യമാണ്. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് അറ്റൻഡൻസ് ഡേ സ്റ്റോറി ആക്കിയിരുന്നത് തപ്പിക്കാണ് അല്ലേ. ഓപ്ഷൻസ് ഓപ്ഷൻസ് പ്ലീസ്. ഓപ്ഷൻസ് മെയ് 18, 19, 31. മെയ് 18, 19, 31. മെയ് 19 പറയടാ. 31. ഓ ഇതൊന്നും ഇതൊന്നും നമുക്ക് നമുക്ക് അല്ലേ ജനറൽ നോളജ് ഞാൻ പറഞ്ഞു. ഖത്തറിന്റെ പിന്നെ ക്യാപിറ്റൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് അറ്റൻഡൻസ് ഡേ ജനറൽ നോളജ് അല്ലേ. ഒന്നുമില്ലെങ്കിലും കുറച്ച് ആളുകളെ കാണിക്കാൻ വേണ്ടി ഞാൻ സ്റ്റോറി ഒക്കെ ഇട്ടത് ഓർമ്മയില്ല. സത്യം സത്യം.
ഇതാണ് ഞാൻ പറയുന്നത്. ഈ കാൻഡി ക്രഷ് കളിക്കാതെ ഇൻസ്റ്റാഗ്രാം നോക്കൂ. അതെ, ഇൻസ്റ്റാഗ്രാം ഇപ്പൊ സീനാണ്. പത്രത്തിലൊക്കെ ഉണ്ട് അത്. ഇൻസ്റ്റാഗ്രാമിന്റെ ജനറൽ നോളജ് സത്യം. ഇപ്പോഴത്തെ ആളുകൾ എന്താ, രാവിലെ ഉറക്കെഴുന്നേറ്റ് കണ്ണ് ഉറക്കുമ്പോ തന്നെ മൊബൈൽ ഇങ്ങനെ തപ്പി എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലെ ഫീഡ് നോക്കിക്കഴിഞ്ഞാൽ പത്രം വായിച്ചാണ്. സത്യം കേട്ടോ, ഒരുപോലെ പോലും ജി കെ ഇല്ലല്ലോ ജീവ. സത്യം ആദ്യത്തെ കാർ ഏതായിരുന്നു? പോളോ അല്ലേ. അപ്പൊ ഫോക്സ് വാഗൺ ഫൗണ്ടർ ആദ്യം ഉണ്ടാക്കിയ കൺട്രി ഏതാണ്? ജർമ്മനി. എനിക്ക് കുറച്ച് വിവരം ബുദ്ധിയൊക്കെ കിട്ടിയത് കല്യാണം കഴിഞ്ഞപ്പോ. ഇത് കാർ മേനിയ, അയ്യോ ഒന്നും പറയണ്ട. ശരിയല്ലേ, ഈ പറയുന്ന കൂട്ടത് എനിക്ക് ഏതാണ്ട് അസുഖം ഉള്ളവനാണല്ലോ. എനിക്കതുകൊണ്ട് മാറാതെ ഏതാണ്ട് പകർച്ചയാതെ വരുമ്പോലാണല്ലോ അതിനെ പറയാം. നല്ല രീതിയിൽ അതിനെ ഡിസേർവ് ചെയ്യുന്നുണ്ട് എല്ലാ ആൻസേഴ്സ് പറഞ്ഞ ഞാൻ. ഓക്കെ, ഫോക്സ് വാഗൺ ഇന്ത്യയില് തുടങ്ങിയ വർഷം അത് ക്ലൂ ആണ്. ആണ്, 1999, 2001, 2003. ഇത് എങ്ങനെ കറക്കി കുത്തണ എല്ലാം ശരിയാക്കണേ കൊച്ച്. കറക്കി കുത്തിയല്ല പോടുന്നു, എനിക്ക് അറിയായിരുന്നു. ഇന്ത്യയിലെ എനിക്കറിയായിരുന്നു. ഇന്ത്യക്ക് പുറത്തെ പാകിസ്ഥാനിൽ ഒന്നും എനിക്കറിയില്ല, ഇന്ത്യയിലെ എനിക്കറിയാം. എനിക്കറിയാം. വേറെ ഫോക്സ് വാഗണിന്റെ ഫസ്റ്റ് കാർ ഏതാണ് ഇന്ത്യയിലെ? അതും ക്ലൂ വേണം. ക്ലൂ വേണം. ബീറ്റിൽ അല്ല എന്റെ ചോദ്യം. ഇന്ത്യയിലെ അതെ. ഇപ്പൊ ചോദിച്ച ക്ലൂ തരാനായിട്ട് എനിക്ക് അറിയില്ല ഓപ്ഷൻസ്. പോളോ അല്ല, അപ്പൊ എനിക്കറിയില്ല. സ്കോഡ. ഫോക്സ് വാഗൺ മദർ കമ്പനിയാ. ഇപ്പൊ മാറി, ഇപ്പൊ ഏറ്റവും കൂടുതൽ ശേഷം സ്കോഡയ്ക്ക്. അതെ, പക്ഷേ ഈ ആദ്യത്തെ കാർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാല് സ്കോഡ. സ്കോഡ. സി കേരളം ടെലികാസ്റ്റ് ചെയ്യുന്ന ഒരു സീരിയലിന്റെ പേര് പറ. വെരി സിമ്പിൾ. റെബേക്ക, ജീവ, മറ്റേ കസ്തൂരിമാൻ. അത് ഏഷ്യാനെട്ട. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, അതിലൊരു ക്യാരക്ടറെ നമ്മള് പിന്നെ കോഫി കുടിക്കാൻ പോയപ്പോ കണ്ടു. ആ ക്യാരക്ടറിന്റെ പേരിലാണ് ആ സീരിയൽ അറിയപ്പെടുന്നത്. ആ ക്യാരക്ടറിന്റെ അനിയത്തിയാണ് നമ്മള് കോസ്റ്റ കോഫി വെച്ച് കണ്ടത്. ഒരു കുട്ടി, ഒരു കബനി. ഇത്രയും ക്ലൂ എന്റെ പൊന്നെ. ഉത്തരം പറയാതെ ക്ലൂ കൊടുത്തു. നദിയുടെ പേരല്ലേ അപ്പഴ തന്നെ കിട്ടി കബനി. ശരി, ഇപ്പോ സി കേരള നമ്മുടെ സരിഗമ പായലൂടെയാണ് സീനെ ജീവനെ എല്ലാരും അറിഞ്ഞു തുടങ്ങിയത്. ഭയങ്കര വൈഡ് പബ്ലിസിറ്റി കിട്ടിയത്. അതിപ്പോ ഇങ്ങനെ ഫൈനലിലേക്ക് എത്തുന്നു, പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഒരു ഐഡിയ ഇല്ല. ഞാൻ പണ്ടും ഇങ്ങനെ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് നടത്തുന്നത് അറിയത്തില്ല. അപ്പോഴാണ് സൂര്യ മ്യൂസിക്കിൻ്റെ ഓഡിഷൻ കിട്ടുന്നത്. സൂര്യ മ്യൂസിക്കിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കൂടെ ഉള്ളവരൊക്കെ സിനിമ റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞ എല്ലാവർക്കും ഒരു അപ്ഗ്രേഡ് ഉണ്ട്. അപ്പോഴും നമ്മൾ ഷോസ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഷോസിനൊക്കെ നല്ല അഭിപ്രായമുണ്ട്, നല്ല വിജയമാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഒരു അപ്ഗ്രേഡേഷൻ ഇല്ല. അപ്പം ഇനി എന്ത് എന്നുള്ള അങ്ങനെ നിന്നപ്പോഴാണ് ഒരു സിനിമ കിട്ടിയത്. അങ്ങനെ ഞാനും പ്രേമിച്ചു എന്നാണ് സിനിമയുടെ പേര്. അപ്പം വിചാരിച്ചു സിനിമ ഇനി അങ്ങോട്ട് സിനിമകൾ കിട്ടും. പക്ഷേ ആ സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. അപ്പോഴും നിന്നൊരു ഇനി എന്ത്, അപ്പോഴാണ് സി സരിഗമപ്പ വരുന്നത്. സി സരിഗമപ്പ എനിക്ക് തന്ന റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ 2019 വരെ 6 വർഷം വിജയായിരുന്ന ആളാ. അപ്പൊ അതുവരെ ഈ ഒരു 6 വർഷം കൊണ്ട് കിട്ടിയതിന്റെ ട്രിപ്പിൾ ഇരട്ടിയാണ് നമുക്ക് കിട്ടിയ റീച്ച്. പണ്ടൊക്കെ കോളേജിൽ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ പിള്ളേർക്കാണ് ഏറ്റവും കൂടുതൽ അവരാണ് എന്റെ ഷോസ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ അമ്മമാര്, അമ്മച്ചിമാര്, അപ്പൂപ്പന്മാര്, ചേട്ടന്മാര്, ഗൾഫിലുള്ളവർ എല്ലാരും അത് ഒരു ജനറൽ കാറ്റഗറി ചാനൽ ഷോ ചെയ്യുന്ന എൻ്റെ ഒരു ഗുണം. അതും സരിഗമപ്പ പോലെ സീയുടെ പ്രസ്റ്റീജിയസ് റിയാലിറ്റി ഷോ ചെയ്തതിന് കിട്ടിയ ഒരു ഗുണമാണ്. ഇനി എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ പ്ലാൻഡൊന്നും അല്ല. അപ്പം സരിഗമപ്പ ഓക്കെ, മാർച്ചിൽ ഗ്രാൻഡ് ഫിനാലെ കഴിയും, ഏപ്രിലിൽ ഞാൻ ഇന്ന വർക്കിന് ജോയിൻ ചെയ്യും, ഇന്ന ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും, മെയിൽ ഇന്നതാണ്, ഒന്നുമില്ല. പക്ഷേ എവിടെയും ഒരു ബ്രേക്ക്
വരത്തില്ല, അതങ്ങനെ സ്മൂത്ത് ആയിട്ട് പോകുന്നുള്ള ഒരു വിശ്വാസമാണ്. അല്ല പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പൊ കല്യാണം കഴിച്ച ഒരാളാണ്, ഭാര്യ ഉണ്ട്, അപ്പൊ ആളെ നോക്കണം എന്നൊക്കെ ഉള്ള ടെൻഷനുകളൊക്കെ ലൈഫിൽ അല്ലെ ഉണ്ടാവൂലേ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കും, ഇതുവരെയുള്ള ആ ഒരു പോക്കനുസരിച്ച് സീയുടെ തന്നെ ഒന്ന് രണ്ട് ഷോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഷോസ് സീ ആയിരിക്കും മിക്കവാറും കാര്യം. എന്റെ പ്രയോറിറ്റി സീയാ. അപ്പൊ രണ്ട് ചാനലിൽ നിന്ന് ഓഫർ വന്നു കഴിഞ്ഞാൽ ഞാൻ സ്റ്റിക്ക് ചെയ്യാൻ പോകുന്ന സീ ആയിട്ട്, കാരണം എന്റെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നത് സീന്ന്. അപ്പം എന്നോട് സർഗോചേട്ടൻ വിളിച്ചു പറഞ്ഞിട്ടാ, ഇവിടെ ഇവിടെ ഒരു ഷോ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മാസം കൂടെ എടുക്കും എന്ന് പറഞ്ഞാൽ ഓക്കെ ഏട്ടാ. എനിക്ക് പേടിയുണ്ടായിട്ടില്ല, ബിക്കോസ് എനിക്കറിയാം ജീവയുടെ പാഷൻ അതാണ്. ഞാൻ ജീവയോട് പറയാണ്, ഇതെല്ലാം വിട്ടിട്ട് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിടയ്ക്ക് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ വിട്ടേക്ക്, നമുക്ക് വല്ല നോർമൽ ജോബൊക്കെ നോക്കിയിട്ട് പുറത്തെവിടെയെങ്കിലുമൊക്കെ സെറ്റിൽ ആവാം. അപ്പൊ ഞാൻ ദോഹയ്ക്ക് പോയപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇവിടെ വല്ല ജോബ് ട്രൈ ചെയ്യാം, കുറെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴും എനിക്ക് തന്നെ മനസ്സിലായി തുടങ്ങി ആൾക്കത് ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഫോഴ്സ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ ആഫ്റ്റർ എഫക്ട്സും നമ്മുടെ ഫാമിലി തന്നെ, ഞങ്ങൾ രണ്ടുപേരും തന്നെ ഫേസ് ചെയ്യേണ്ടി വരും. അതിലും നല്ലത് ഇപ്പൊ കിട്ടുന്ന എന്താണെങ്കിലും എന്തൊരു എമൗണ്ട് ആണെങ്കിലും അത് ലൈക്ക് ഇപ്പൊ ഞാൻ ഖത്തർ എയർവേസിൽ കേറുന്നതിന് മുന്നേ ഇവിടെ ജോബ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെ രണ്ടുപേരും നമുക്ക് കിട്ടുന്ന ഒരു എമൗണ്ടിൽ വെച്ച് ഞങ്ങൾ നല്ല ലൈഫ് അതായത് ഞങ്ങളുടെ രണ്ടുപേരും ചെറിയ വരുമാനം വെച്ചിട്ട് ഞങ്ങള് നമ്മള് ഈ പറഞ്ഞ ഖത്തറി ജോലിക്ക് പോയതിനു ശേഷം ലൈഫ് കുറച്ചുകൂടെ ഫൈനാൻഷ്യലി കുറച്ചുകൂടെ വലുതായി, ലൈഫ് സ്റ്റൈൽ കുറച്ചുകൂടെ മാറി. അപ്പോഴും നമ്മൾ അടിച്ചു പൊളിച്ചു. എഗെയിൻ ഖത്തർ ജോലി കഴിഞ്ഞു എഗെയിൻ. അപ്പൊ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഒരു സൈഡ് വരുമാനം അതേ ആ ഈ പറയുന്ന നേരത്തെ വരുമാനമല്ല, എന്നിരുന്നാലും നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏത് എന്ത് ക്രൈസിസ് വന്നാലും നമുക്കറിയാം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരെ നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കഞ്ഞിയും കുടിക്കും, പാസ്തയും കഴിക്കും, ബിരിയാണി കഴിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫുൾ ഓൺ ജീവയുടെ പാഷൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും എന്റെ ഫുൾ സപ്പോർട്ട്. നമുക്ക് അത്രയും ആത്മാർത്ഥത ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയും വീണു പോയിട്ടില്ല. ആക്ച്വലി എനിക്ക് ഇഷ്ടമാണ് ജീവൻ നല്ലൊരു ആക്ടർ ആവണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. വേറെ ഒരു വേറെ ഏതൊരു പ്രൊഫഷനോ കരിയറോ ഞാൻ പറയും നല്ലൊരു ആക്ടർ ആവണം, കുറെ സിനിമ ചെയ്യണം, എന്നിട്ട് ആ കാർഡ് എനിക്ക് തരണം, അത് സ്വൈപ്പ് ചെയ്യണം, ഞാൻ ജീവിക്കും. അതാണ് പോയി, അതാണ് പോയി, അതാണ് ഡയലോഗുകൾ മാത്രമായിരുന്നു അത്രയുള്ളൂ. ജീവ ഒരുപാട് പടം ചെയ്യണം, ഞാൻ നല്ല നല്ല വേഷങ്ങളൊക്കെ ചെയ്യും, വലിയൊരു ആക്ടറാണ്, നമ്മളെ ലൈഫ് അടിപൊളിയാണ്. ഞാനൊരു ലിസ്റ്റ് വരെ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്, നമുക്ക് അടുത്ത ഇന്റർവ്യൂല് പറയാനുള്ളൂ. ആ ലിസ്റ്റ് അറിയാനായിട്ട് വീണ്ടും ഒരു ഇന്റർവ്യൂ നടത്തുന്നതായിരിക്കും. തൽക്കാലത്തേക്ക് ഇപ്പൊ ഇത് തീർക്കാൻ പറഞ്ഞുകൊണ്ട് ക്യാമറ ചേട്ടന്മാർ രണ്ടുപേരോട് കണ്ണുരുട്ടുന്നുണ്ട്, പോകാമോ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഇപ്പോഴത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഷേക്ക് ചെയ്യാനിരുന്നില്ല. നമസ്തേ. നമസ്തേ. യെസ്.